ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടാങ്ക് ഒന്ന് കാണിച്ചു തരാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. അപ്പോൾ ഈ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രിഡ്ജ് ബോക്സ് കൊണ്ട് ഉണ്ടാക്കിയൊരു ടാങ്കാണ്. സെറ്റ് ചെയ്തിട്ട് കുറച്ചോളായി, എങ്കിലും നമ്മളത് ഇപ്പോഴാണൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ കുറച്ച് ഫിഷിങ് കിടപ്പുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ടാങ്കും ഫിഷിൻ്റെയും കാര്യങ്ങളിലോട്ടൊന്ന് വരാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലൊന്ന് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ പുതിയതായുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ബട്ടനോട് ഒന്ന് അമർത്തണേ. അപ്പം നമുക്ക് എന്തായാലും ടാങ്കിൻ്റെ അടുത്തേക്ക് ഒന്ന് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക്. അപ്പോൾ നമ്മളൊരു ഗ്രില്ലിൻ്റെ ഇത് വെച്ച് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, കാക്കയുടെ ശല്യമൊക്കെ ഉള്ള കാരണം. ഇതൊരു ചെറിയ അടപ്പ് പോലെ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതെന്തായാലും മാറ്റിവിട്ട് നമുക്ക് കാണാം. നമ്മളതിനകത്ത് കുറേ ലൈവ് പ്ലാന്റ്സൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുളവാഴയാണ്. അത് നമുക്ക് തോടുകളിലൊക്കെ ഇഷ്ടംപടി കിട്ടും. പിന്നീട് ഇതെന്ന് പറഞ്ഞാൽ വാട്ടർ ക്യാബേജ് എന്ന് പറഞ്ഞാൽ പായൽ. ഇത് നമ്മുടെ ഒരു മുളച്ചെടിയാണ്. അത് നമുക്ക് ഇവിടെയൊക്കെ ഈ പറമ്പിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു മുളച്ചെടിയാണ്. നമുക്കത് വെള്ളത്തിലും ഒന്നുപോലെ തന്നെ വളരുകയും ചെയ്യും. പിന്നീട് ഇതെന്ന് പറഞ്ഞൊരു മണി പ്ലാന്റാണ്. ഇതും ഒരു മണി പ്ലാന്റ്, നമ്മുടെ ഒരു കുളവാഴയുടെ ചെറുത്. ഇങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടാങ്കിലെ പ്ലാന്റുകളുടെ കാര്യം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ ഒരു പഴയതായപ്പോൾ ഒരു ഫ്രിഡ്ജ് ബോക്സ് ആയിരുന്നു. ഞാൻ അതിൻ്റെ അടി MCയിലെടുത്ത് ഒട്ടിച്ചെടുത്തപ്പം എന്തെങ്കിലും ഇടാമെന്ന് ഇത് വെറുതെ ആർക്കും കൊടുക്കണ്ടല്ലോ എന്ന് കരുതി ഒരു ടാങ്ക് ആക്കി എടുത്തതെന്നേ ഉള്ളൂ. നമുക്ക് മീനുകളെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് കാർപ്പുകൾ ഓടി കിടപ്പുണ്ട്. കോഴിക്കാർപ്പ്, ഗോൾഡ് ഫിഷ്. ഇപ്പോൾ ആ കാണൊക്കെ ഗോൾഡ് ഫിഷ് ആട്ടോ. പിന്നെ കുറച്ച് ഗപ്പി, അതിലേ കുറച്ച് ഗപ്പികൾ കിടക്കുന്നുണ്ട്. പിന്നീട് എൻ്റെ അകത്ത് കുറച്ച് ഗൗരാമി കിടപ്പുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടെ നമ്മൾ ഒരു ടാങ്കിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഭാവിയിൽ അതിനെ മാറ്റിയിടാനുള്ളതാണ്. അപ്പം ഞാനൊരു വല ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുങ്ങളെ പിടിച്ച് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മൾ പിടിക്കാൻ ഉപയോഗിക്കുന്ന വല. കിട്ടും നോക്കട്ടെ, കിട്ടാൻ കുറച്ച് പാടാണ്. നമുക്ക് ശ്രമിച്ചു നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിപ്പോൾ 2 മീനുകളെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ മീനുകളെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഇതെന്ന് പറഞ്ഞൊരു ഗോൾഡ് ഫിഷാണ്. നമ്മുടെ അക്വേറിയത്തിൽ കിടന്ന ഗോൾഡ് ഫിഷാണ്. അപ്പോൾ അക്വേറിയം നമ്മൾ മാറ്റിയപ്പം ഗോൾഡ് ഫിഷിനെ പിടിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടെന്നേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഗോൾഡ് ഫിഷാണ്. പിന്നീട് ഇത് നമ്മളൊരു കോഴി കാർപ്പാണ്. അപ്പം ഈ കാർപ്പിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ വരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ഒന്ന് അടിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരമായിരുന്നു. അപ്പം ഈ 2-3 ഫിഷ് കൂടി ഉണ്ട്, ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമ്മുടെ ഗൗരാമിയാണ്. നമ്മുടെ ജൈൻറ്റ് ഗൗരാമിയുടെ കുഞ്ഞാണ്. ഇപ്പോൾ ഏതൊരു 4ഓളം ഗൗരാമി നമുക്കുണ്ട്. അപ്പം ഇതൊരു ചെറിയ സൈസുള്ള മീനാണ് നമ്മൾ മേടിച്ചത്. ഒരു 4ഓളം ഉണ്ട്. അപ്പം ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അടുത്തായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഫിഷസിന്, നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റയാണ്. നമ്മൾ 2 ടൈപ്പ് തീറ്റയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്ന തീറ്റ ഇതാണ്. ഇത് 1 mm തീറ്റയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തരികൾക്ക് വലിപ്പം കുറവായിരിക്കും, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങൾ ചെറുതായിരിക്കുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ കഴിക്കാൻ വേണ്ടിയുള്ള തീറ്റയാണ്. ചെറുതായിരിക്കുമ്പം എളുപ്പത്തിന് കഴിക്കാൻ വേണ്ടിയുള്ള തീറ്റയാണ്. അപ്പം ഒക്കെ കുറച്ച് മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് വലിപ്പം നമ്മളിപ്പം തീറ്റ മാറിയിട്ടുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 2 mm തീറ്റയാണ്. പിന്നെ തരികൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ മീനിൻ്റെ വളർച്ച കൂടാനും സഹായിക്കും. അതുപോലെ ഇത് 3 mm, 4 mm അങ്ങനെ മീനിൻ്റെ വലിപ്പം കൂടുന്നതനുസരിച്ച് നമുക്ക് തീറ്റയുടെ വലിപ്പം കൂട്ടാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ഫിഷിനെയും ഫിഷ് ടാങ്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്ര നേരം കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ താമസിയാതെ അടുത്തൊരു വീഡിയോയിലൂടെ വരാം.